ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണം ഉണ്ണിയുടെ വകയായിരുന്നു കേട്ടോ. എനിക്കെന്തോ ഭാരം ഒഴിഞ്ഞിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ. നമ്മുടെ പേളി മാണി ചേച്ചിയുടെ ഒരു ഓൾഡ് ടൊമാറ്റോ റൈസ് റെസിപ്പി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു 3 years ബാക്ക് ആണേ. അതിൻ്റെ ഒരു മിനി വേർഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതായത് ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഉണ്ണി അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. അതായത് മാഗി, പപ്പടം കാച്ചൽ, മുട്ട പൊരിക്കൽ, കട്ടൻ കാപ്പി ഇടൽ, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇതുപോലെ വന്ന് ഹെൽപ്പിംഗ് ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ഒറ്റയടിക്ക് ഒരു റൈസൊക്കെ വെക്കുന്നത്. പേളി ചേച്ചി ഈ ഒരു റെസിപ്പി ഇറക്കിയതിന് ശേഷം ഞാൻ വീക്ക്ലി ഒരു 1 day എങ്കിലും ഈ ഒരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഈ ഒരു ടൊമാറ്റോ റൈസ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇടയ്ക്ക് ഞാൻ ഇൻവെസ്റ്റിഗേഷന് ചെല്ലുന്നുണ്ട് കേട്ടോ. ദൈവമേ ഇത് കുളവാക്കി കളയുമെന്നാണ് ഞാനീ പറയുന്നത്. പക്ഷെ ഒട്ടും കോൺഫിഡൻസ് വിടാതെ അരിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റപ്പ് ആക്കി വെക്കുന്നുണ്ടേ. ഏകദേശം ഞാൻ ഉണ്ടാക്കുന്ന ടൈപ്പിലൊക്കെ വരുന്നുണ്ട്. അതെങ്ങനെ എൻ്റെ ശിക്ഷണമല്ലേ, എങ്ങനെ ശരിയാവാതിരിക്കും. അതിനിടയ്ക്ക് ഞാൻ ഉണ്ണി ഒന്ന് ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റൈസിലിടാനുള്ള മുന്തിരിയും കാഷ്നട്ടും ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു ഗായ്സ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഉണ്ണി ഉണ്ടാക്കിയ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടിട്ട് നല്ല കണ്ണിന് കുളിർമയൊക്കെ ഉണ്ട്. പക്ഷെ ഇനി കഴിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും റൈസ് ഒക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാനല്ലേ പഠിപ്പിച്ചു കൊടുത്തത്, എങ്ങനെ ശരിയാവാതിരിക്കും. അങ്ങനെ അവസാനം വിശപ്പിന്റെ വിളി വന്നപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ ടൊമാറ്റോ റൈസ് റെസിപ്പി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി നല്ല ലാവിഷായിട്ട് വയറ് നിറച്ച് ടൊമാറ്റോ റൈസ് ഒക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ ബൈ ബൈ, സീ യു, കട്ട് ഇറ്റ്.